ഓം ഹരിശ്രീ ഗണപതയേ നമ. നമസ്തേ ശ്രീ ഗുരുഭ്യോ നമ. ശ്രീ മഹാഭാരതം അംബോവാഖ്യാനം. ഓം ഗം ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സരസ്വത്യൈ നമ. ഓംകാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്നഹം ശങ്കാഹീനമുരച്ചിടം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവജസരോജമമലം ഗീതാർത്ഥഗന്ധോൽക്കടം നാനാഖ്യാനകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജന ഷട്പദൈരഹരഃ പേബീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമലപ്രധ്വംസന ശ്രേയസേ. ശ്രീഹരേ നമഃ. ഓം അംബവാഖ്യാനം. അക്കാലമസുരരെ ജയിച്ചു സുരന്മാർക്കു ദുഃഖവും തീർത്തു രാജ്യം ഭൂക്കിതു ഗംഗാദത്തൻ. ബാലനായിടുന്നൊരു വിചിത്ര വീരൻ തന്നെ കാലം വൈകാതെ വാഴിച്ചിടിനാർ ഭീഷ്മർ. പിന്നെ വിചിത്ര വീരഗ്രജൻ മരിച്ചോരനന്തരം വിചിത്ര വീരൻ ദിക്കു ജയിച്ചു വാഴും കാലം. ബാലികയാകും അമ്പതാനും അംബികയും അമ്പാലികതാനുമെന്ന 3 പുത്രികളുണ്ടു. കാശി രാജാവിൻ അവർ കാന്തിയെ കാണുന്നാകിൽ ആശയാമെല്ലാവർക്കും എന്നു കേട്ടിരിക്കുന്നാൾ. കല്യാണമുണ്ടെന്നൊരു വാർത്ത കേട്ടെന്നു ഭീഷ്മരുല്ലാസത്തോടും പേരിലേറിനാൻ വില്ലുമായി. കുലകാലനാകിയ ഗംഗാദത്തൻ കൂടിയ നൃപന്മാരെ ഒക്കവേ ജയിച്ചിട്ടു മുഗ്ധമാരോടും കൂടി ഹസ്തിനപുരം പൂക്കാൻ ക്രുദ്ധനായണഞ്ഞൊരു ശാല്വനും നാണം കെട്ടാൻ. വത്സനെ കൊണ്ട് വേൽപ്പിപ്പാൻ ആശ തെളിഞ്ഞപ്പോൾ മത്സരം ഉള്ളിലുള്ളൊരമ്പയുമുറ ചെയ്താൾ. സാല്വനു കൊടുപ്പാനായി എന്നെ കൽപ്പിച്ചു താതൻ. സാല്വനും എന്നെ തന്നെ കരുതിയിരിക്കുന്നു. മറ്റൊരുവനെ ഇനി കൈക്കൊണ്ടാൽ എനിക്കുള്ളിൽ കുറ്റമുണ്ടെന്നു ചൊന്നോരവളെ അയച്ചുടൻ. അംബിക തന്നെയും അംബാലിക തന്നെയും കൂടമ്പുതിപത്നി പുത്രൻ തന്നെ നിയോഗത്താൽ വിചിത്ര വീരൻ വീട്ടു സുഖിച്ചു വസിച്ചിതു. വിചിത്രമത്രേ പോയോരമ്പതൻ വാർത്ത കേട്ടാൽ. ചെന്നു സാല്വനെ കണ്ടാൽ അവനും ഉപേക്ഷിച്ചാൻ. വന്നു ഭീഷ്മരെ കണ്ടു പറഞ്ഞിതു പിന്നെ. ആറോടു സമം ഒഴുകിയിടുന്ന കണ്ണീരോടും 6 വത്സരം വാണാൾ 6 തൻ മകൻ പിൻപേ. ആറാതൊരു ചൂടോടെ നടന്നാൽ പിന്നെ പോയിരാറാണ്ടു തപസ്സു ചെയ്തിടിനാൾ വഴി പോലെ. നീഹാരാജലപാർശ്വേ നിർമ്മലദേശേ തെളിഞ്ഞാഹാരാദികളെയും വെടിഞ്ഞു ദിനം പ്രതി ബാഹുദാ നദീതീരെ മരുവീടിന കാലേ ബാഹുലേയനുമൊരു മാലയെ നൽകിയിടിനാൻ. ബാഹുജന്മാരിൽ ഏവൻ മാലയെ ധരിക്കുന്നതാകവേ കൊല്ലായി വരും ഭീഷ്മരെ അവനെടോ. ഈ വണ്ണം വരം നൽകി മാലയും കൊടുത്തുടൻ പാർവതീസുതൻ മറഞ്ഞിരുന്നോരനന്തരം ഓരോരോ രാജ്യം തോറും നടന്നാൽ മാലയുമായാരുമേ കൈക്കൊള്ളാഞ്ഞാർ ഭീഷ്മരെ പേടിച്ചേവം. 5 വത്സരം നടന്നിരുന്നോരനന്തരം അഞ്ചാതെ പാഞ്ചാലമാം വിഷയമകം പൂക്കാൽ. സോമകൻ തന്നോടവ വൃത്താന്തമൊക്കെ ചൊന്നാൽ ഭൂമിപാലകൻ താനും ആദരിച്ചില ഏതും. ദ്രുപദപുരദ്വാരിമാലയും നിക്ഷേപിച്ചു സവതി നടകൊണ്ടാടമ്പയും മധുനേരം വിജ്ഞാന ബലവീര്യാദി ഗുണം തേടും യജ്ഞസേനനും അവൾ പിന്നാലെ ചെന്നു ചൊന്നാൻ. മാല നീ കൂടെ കൊണ്ടുപോയി കൊള്ളുക വേണം. ഒരു മൂലമെന്തിവിടെ വച്ചിടുവാനിതു കാലം. ബാലേ നിൻ മനോരഥം ഇതിനാൽ വന്നുകൂടാ. കാലനും പേടിക്കണം ഭീഷ്മരേ മനോഹരേ. സോമകവാക്യം അനാഥുത്യ മാലയും തത്ര കാമിനി നിക്ഷേപിച്ചു വേഗത്തിൽ നടകൊണ്ടാൾ. മാലയെ പാലിച്ചതോ ഭൂപതി ചിരകാലം ബാലിക ശിഖണ്ഡിനിയാകിയ രാജപുത്രി മൗലോ ചേർത്തിതു
താൻ അറിയാതെ എപ്പോൾ ഭൂലോകവതി ഉപേക്ഷിച്ചതു ഭീഷ്മഭയാൽ ജനകത്യക്തയായോരളവും ഋചികനെ കനിവിനോട് കണ്ടു സേവിച്ചാൽ ഭൂദേവനും ചൊല്ലിനാൻ ഗംഗാദ്വാരെ ചെന്നു നീ സേവിക്കണം ചൊല്ലലും ഗന്ധർവേശനായ തുമ്പുരുവിനെ നല്ലത് വരുത്തിയിടും നിനക്കെന്ന് അവൻ തന്നെ കല്യാണശീലെ ഞാനും തുണച്ചിടുവനല്ലോ. ഭൂദേവൻ പറഞ്ഞത് കേട്ടവൾ ഗംഗാദ്വാരെ സാദരം ചെന്ന നേരം അവിടെ കാണായി വന്നു ഗന്ധർവ പ്രവരന്മാരിരുവർ കിടക്കുന്നതന്തികേ. കണ്ട നേരം ഒരുത്തൻ ചെന്നാൻ അതിൽ എന്നുടെ പുല്ലിംഗം ഞാൻ നിനക്കു തന്നിടുവൻ, നിന്നുടെ സ്ത്രീലിംഗം നീ എനിക്കു തന്നിടണം. അന്യോന്യം ലിംഗവിനിമയം ചെയ്തിരുവരും അന്നു തൊട്ടവൾ ഒരു പുരുഷനായും വന്നു. യാജ്ഞസേനിയും അഥ ശിഖണ്ഡിയായാളല്ലോ. പ്രാജ്ഞനാം അവൻ ദിവ്യാസ്ത്രങ്ങളും പാഠം ചെയ്താൻ. തന്നുടെ രാജ്യം പൊക്കു ജനകൻ തന്നെ കൂപ്പി നിന്നിതോ ശിഖണ്ഡിയും വൃത്താന്തമറിയിച്ചാൻ. പേടിക്ക വേണ്ട ഭീഷ്മർ തന്നെ നാം ഇനി എന്നും ഗാഠ കൗതുകം പൂണ്ടു വസിച്ചാരവർകളും. അന്തരാ പന്തിരാണ്ടുകൊണ്ടവൾ മനോരഥം സിദ്ധിക്കുമെന്ന് ചിന്തിച്ചാത്മനാ യത്നത്തോടും പരശുരാമൻ തന്നെ സേവിച്ചു ഭീഷ്മർ തന്നോട് 28 ദിനം യുദ്ധം ചെയ്തു രാമൻ. അരുതു ജയിപ്പതിനിവനെയൊന്നുകൊണ്ടും വരിക്കയില്ല നിന്നെ അവൻ എന്നത് കേട്ടു പരിചൽ നനച്ചവയൊന്നുമേ സാധിയാഞ്ഞു. വരവും വാങ്ങിക്കൊണ്ടാൽ പരമശിവനോടു മരണം പ്രാപിച്ചാൽ പോൽ തപസായോഗാഗ്നിന പുരുഷത്വവും കിഞ്ചൽ ഭുക്ഷകനോട് വാങ്ങി. തന്നുടെ മൂലം വേണം മരണം ഭീഷ്മർക്കെന്നു തന്നുള്ളിൽ നനച്ചതിനെന്തെല്ലാം വേല ചെയ്താൽ. തന്നുടെ മൂലം വേണം മരണം ഭീഷ്മർക്കെന്നു തന്നുള്ളിൽ നനച്ചതിനെന്തെല്ലാം വേല ചെയ്താൽ. ശ്രീഹരേ നമ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ശ്രീഹരേ നമ.